प्यारे बच्चों, आदाब। आठवीं जमात के नए तलबा, मैं तहदिल से खैर मुकदम करता हूँ। मैं आपके उर्दू टीचर, मेरा नाम है नौफल। उम्मीद करता हूँ कि आप खैरियत में होंगे। एट क्लास एला कूटकर्म हृदय स्वागत സുഖമാണെന്ന് കരുതുന്നു. എല്ലാ വിഷയവും ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഉറുദു ബി ഹംകോ ആയിസ്ത ആയിസ്ത ഷുരു കരെങ്കിൽ നമുക്ക് ഉറുദു മെല്ലെ തുടങ്ങാം. ആമുഖമായിട്ടൊന്നും പറയണില്ല, കാരണം പരിമിതികൾ ഒരുപാടുണ്ട്. 3 വർഷമായി നിങ്ങൾ പുതിയ ഭാഷ ഉറുദു പഠിച്ചു വരികയാണ്. പലരും ഒരുപക്ഷെ 8 ക്ലാസ് മുതലും ഉറുദു ഭാഷ പഠിക്കാൻ തുടങ്ങുന്നുണ്ടാവും. ഏതായിരുന്നാലും നിങ്ങൾ ഈ ഭാഷ തിരഞ്ഞെടുക്കാൻ പ്രധാന കാരണം, പല കാരണങ്ങളുണ്ടാകാം. അതിലൊന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഉറുദു ഏക് ആസാനി സബാൻ ഹൈ, അതുകൊണ്ടായിരിക്കാം. പഠിക്കാനും എഴുതാനും മനസ്സിലാക്കാനും ഒരു എളുപ്പമുള്ള ഭാഷ ഉറുദു. അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടും ഉറുദു ഭാഷ തിരഞ്ഞെടുത്തിട്ടുണ്ടാവാം. ഈ ഉറുദു ഭാഷ എളുപ്പമാകുന്നതിന് പ്രധാന ഒരു കാരണം, ഈ ഉറുദു ഹിന്ദി ഭാഷക്ക് നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിൻ്റെ അതേ ഘടനയാണ്, സംസാരത്തിലും എഴുത്തിലുമെല്ലാം. അതായത് മലയാളത്തിലുള്ള ഒരു സെൻറ്റൻസ്, ഞാൻ പേന കൊണ്ട് എഴുതി എന്നുള്ളൊരു സെൻറ്റൻസ്, അതൊരു പക്ഷേ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഘടനയിൽ മാറ്റം വന്നു. മലയാളത്തിലെ ഘടനയിൽ മാറ്റം വന്നു. ഇംഗ്ലീഷിലാവുമ്പോൾ ഐ റോട്ട് വിത്ത് ദ പെൻ എന്നുള്ളതായി. പക്ഷേ അറബിയിലേക്ക് വരുമ്പോഴും അതിൻ്റെ മലയാളത്തിലുള്ള ഘടനയിൽ നിന്ന് മാറ്റം വരും, അർത്ഥഘടനയിൽ. എന്നാൽ ഉറുദു ഹിന്ദി ഭാഷകളിൽ നമ്മൾ സംസാരിക്കുന്നത് ഏത് ഓർഡറിലാണോ അതേ ഓർഡറിൽ തന്നെയാണ് നമ്മൾ ഉറുദുവിലും ഹിന്ദിയിലും നമ്മൾ സംസാരിക്കുക, എഴുതുക. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പേന കൊണ്ട് എഴുതി, ഞാൻ മേൻ, പേന കൊണ്ട് കലം സെ, എഴുതി ലിഖ, അതേ ഓർഡറിൽ തന്നെയാണ്. മാത്രമല്ല ഈ ഉറുദു ഭാഷ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഹിന്ദിയും പഠിക്കാൻ വളരെ സിമ്പിളായിട്ട് വരും. ഏതായിരുന്നാലും നമ്മൾ ഈ 3 വർഷം കൊണ്ട് നമ്മൾ ഒരുപാട് വാക്കുകൾ ഉറുദു ഭാഷയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ ഉറുദു ഭാഷയിലെ 35 അക്ഷരങ്ങൾ, ഹുറൂഫ്, ഹർഫ് എന്ന് പറഞ്ഞ അക്ഷരം, ഹർഫിൻ്റെ ജമ്മ് ബഹുവചനാണ് ഹുറൂഫ്. ഈ 35 ഹുറൂഫുകൾ കൂടി ചേർന്നിട്ടാണ് ഉറുദുവിലെ ലഫ്സ് ഉണ്ടാകുന്നത്, അതായത് വാക്ക്, വേർഡ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ 3 വർഷം കൊണ്ട് നിങ്ങൾ ഒരുപാട് വാക്കുകൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഈ 35 ഹുറൂഫുകളിൽ അറബി ഹുറൂഫുകളുണ്ട്, പേർഷ്യൻ ഹുറൂഫുകളുണ്ട്, ഉറുദുവിൻ്റെതായിട്ട് സ്വന്തമായിട്ടുള്ള ഹുറൂഫുകളുണ്ട്. ഇതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല, നമുക്ക് വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം. അപ്പോൾ നമുക്കറിയാം ഈ ഭാഷകൾ, ഈ ഹുറൂഫുകൾ കൂടി ചേർന്ന് ഒരുപാട് ഭാഷകൾ നിങ്ങൾ ഈ 3 വർഷം കൊണ്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. നമുക്ക് മേം പഹലയേക്ക് വീഡിയോ ദിക്കാതെ ഹം ആപ്കോ, വീഡിയോ ദേക്കിയ
ठीक है, वीडियो देखा है ना, पसंद आया ना, स्टाइल है। वीडियो में आप क्या देखा, क्या देखा वीडियो में? पार्क, आप लोग पार्क में गए होंगे, पार्क के पोज ले ओके, पार्क के लिए आप क्या क्या, पार्क में आप क्या क्या देखे, पार्क में आप लोग क्या क्या देखे, देखे कारण पार्क के लिए आप पेड़, फूल, नदी, तालाब, ഇങ്ങനെ ഒരുപാട് വസ്തുക്കൾ അല്ലേ, ഒരുപാട് വസ്തുക്കൾ നമ്മൾ പാർക്കിൽ കാണുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് നിങ്ങൾ ഈ 3 വർഷം കൊണ്ട് നിങ്ങൾ പഠിച്ച വാക്കുകളിൽ പാർക്ക് സെ മുതാലക്ക് ചന്ദ അൽഫാസിലേക്ക് എൻ്റെ ഒരു ക്വസ്റ്റ്യനാണ്, ചോദ്യമാണ്. പാർക്ക് സെ മുതാലക്ക് ചന്ദ അൽഫാസിലേക്ക്, പാർക്കുമായി ബന്ധപ്പെട്ട കുറച്ച് വാക്കുകൾ പാർക്കുമായി ബന്ധപ്പെട്ട കുറച്ച് വാക്കുകൾ നിങ്ങൾ എഴുതി നോക്കി, എഴുതി നോക്കാം. ഇപ്പം പിന്നെ ഉദാഹരണത്തിന് ഞാനിവിടെ കാണിക്കുകയാണ്. പാർക്കുമായി ബന്ധപ്പെട്ട പാർക്ക് സെ മുതല്ലക്കിലേക്ക് ലഫ്സ് ഝൂല, ഝൂല ഊഞ്ഞാൽ അല്ലേ, പാർക്കുമായി ബന്ധപ്പെട്ടൊരു വാക്കാണ്. ദൂസരാ ഏക്ക് ലഫ്സ് ഫൂൽ ഓർ പേട് ഓർ ഏക്ക് ലഫ്സ് ബച്ച, പാർക്ക് സെ മുതല്ലക്കിലേക്ക് ലഫ്സ് ബച്ച ഓർ കൈ അൽഫാസ് ആബി ഏക്ക് ചാർ അൽഫാസ് ബി എസ്കെ സിവ, ഇത് കൂടാതെ ഒരു 4 വാക്കുകളും നിങ്ങൾ ഇതിലേക്ക് കൂട്ടിച്ചേർക്കുക. നിങ്ങൾ നോട്ട് ചെയ്യണം, നോട്ട്ബുക്കിലും നോട്ട് ചെയ്യുക കേട്ടോ. പാർക്ക് സെ മുതല്ലക്ക് ചന്ദ അൽഫാസ്, നമ്മൾ പറഞ്ഞ് നേരത്തെ കാണിച്ച ഈ 35 അക്ഷരങ്ങൾ കൂടിക്കലർന്നിട്ടാണ് ഉറുദുവിൽ ലഫ്സുകൾ ഉണ്ടാകുന്നത്. ഈ ഇതുപോലുള്ള ലഫ്സുകൾ കൂടിച്ചേർന്നിട്ടാണ് എന്തുണ്ടാകുന്നത്, ഉറുദുവിൽ ജുംല അൽഫാസ് മിൽക്കർ ജുംല ബനാത്തെ ഹെ, ജുംല മീൻസ് സെൻറ്റൻസ്, ഇതുപോലുള്ള ജുംലകൾ കൂടിച്ചേർന്നിട്ടാണ്, സോറി അൽഫാസുകൾ കൂടിക്കലർന്നിട്ടാണ് എന്തുണ്ടാകുന്നത്, സെൻറ്റൻസ് ഉണ്ടാകുന്നത്. ഉറുദുവിലെ സെൻറ്റൻസ് എഴുതാനും പറയാനൊക്കെ ഒരു പിന്നെ കുറേ കഴിയുമ്പോൾ, ഇപ്പം നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി ഉറുദുവിൽ അല്ലേ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, മേരാ നാം നൗഫൽ ഹെ, മേരാ ഘർ കുണ്ടോട്ടി മേ, മേരാ ഗർമേ അബ്ബാജാൻ അമ്മീജാൻ ഹെ, ഭായി ഓർ ബഹൻ ബി ഹെ. ഇതേപോലെ നിങ്ങളും സ്വയം ഒന്ന് പരിചയപ്പെടുത്തി നോക്കുക, അതാണ് സെൻറ്റൻസ് ജുംല. ഇപ്പോൾ നിങ്ങൾ ഇത് എഴുതി കഴിഞ്ഞാൽ പാർക്കിനെ കുറിച്ചിട്ട് പാർക്ക് ബാരേമേ ചന്ദ് ജുംല ലിഖിയ, പാർക്ക് ബാരേമേ ചന്ദ് ജുംല ലിഖിയ, പാർക്കിനെ കുറിച്ചിട്ട് ഒരു 3 സെൻറ്റൻസ് എഴുതാൻ പറ്റൂല. പാർക്കിനെ കുറിച്ചിട്ട് 3 സെൻറ്റൻസ് ഒന്ന് എഴുതി നോക്കാം. പാർക്ക് എന്ന ഹെഡിങ് കൊടുക്കുക, പാർക്കിനെ കുറിച്ചിട്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പാർക്ക് മേം ഏക്ക് താലാബ് ഹെ, പാർക്ക് മേം ഏക്ക് താലാബ് ഹെ, ഒരു സെൻറ്റൻസ് ആണ് അല്ലേ. ഉദാഹരണത്തിന് ഞാൻ ഇവിടെ കാണിച്ചു തരികയാണ്, പിന്നെ ഉദാഹരണമാണ്. നിങ്ങൾ ഇത് കൂടാതെ ഇപ്പം ഒരു സെൻറ്റൻസ് ആണ് പാർക്ക് ഖൂബ്സൂറത്ത് ഹെ, പാർക്ക് ഖൂബ്സൂറത്ത് ഹെ. ഇവിടെ നമുക്കറിയാം ഹേ ഹൈ എന്നൊക്കെ വരുന്നുണ്ട്, ഹേ വന്ന് എന്തുകൊണ്ട് ഏകവചനം, പാർക്ക് എന്നുള്ള ഏകവചനം ആയതുകൊണ്ടാണ്. അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. പാർക്ക് ഖൂബ്സൂറത്ത് ഒരു ജുംല. അതേപോലെ പാർക്ക് മേം ബഹുത്ത് ലോഗ് ഹെ, പാർക്ക് മേം ബഹുത്ത് ലോഗ് ഹെ, ഒരുപാട് ആളുകളുണ്ട്. പാർക്ക് മേം ഖൂബ്സൂറത്ത് ചമൻ ഹെ, ചമൻ എന്ന് പറഞ്ഞാൽ പൂന്തോട്ടം. പാർക്ക് മേം ഖൂബ്സൂറത്ത് ചമൻ ഹെ, പാർക്ക് മേം തരേ തരയ്ക്ക് പേട് ഹൈ, പേട് ഹെ, പല തരത്തിലുള്ള തരേ തരയ്ക്ക് പേട് ഹെ, പാർക്കിൽ ഒരുപാട് തരത്തിലുള്ള മരങ്ങളുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു 3 സെൻറ്റൻസും കൂടി നിങ്ങൾ ഇതിലേക്ക് കൂട്ടിച്ചേർത്ത് നിങ്ങളുടെ നോട്ട്ബുക്കിൽ കുറിച്ച് വയ്ക്കുക. നമുക്ക് അടുത്ത ഭാഗം പിന്നീട് പറയാം. വായിക്കണം, ഇവിടെ നിന്ന് ടെക്സ്റ്റ് ബുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഉടനെ കിട്ടും. ഓക്കെ, ശുക്രിയ.